ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് ടൗണിൽ നിന്ന് നമ്മുടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ഈ ബൈപ്പാസ് റോഡിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഈ റോഡ് ഒരു കിലോമീറ്ററിന് താഴെ മാത്രമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന 12 സെൻറ് സ്ഥലത്തേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് പ്ലോട്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. മഡ് ബ്ലോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഒരു 12 സെൻറ് സ്ഥലത്തെക്കുറിച്ചാണ്. ഒരു വീട് വെക്കാനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു 12 സെൻറ് സ്ഥലത്തെക്കുറിച്ച്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഈ റോഡ് നേരെ നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ആ കാണുന്ന വീടിനോട് തൊട്ട് ചേർന്നിട്ടാണ് നമ്മുടെ 12 സെൻറ് സ്ഥലം വരുന്നത്. അപ്പോൾ അവിടേക്കുള്ള കറക്റ്റ് ലൊക്കേഷൻ എന്താ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു നമ്മുടെ ബൈപ്പാസ് പന്തീരങ്കാവ് ബൈപ്പാസ് എന്നും വരുന്ന റോഡാണിത്. നേരെ മൂർഗനാട് ജംഗ്ഷനിലേക്ക്, അതായത് നാലും കൂടി ജംഗ്ഷനിലേക്ക് വരുന്ന റോഡ്. അപ്പോൾ കറക്റ്റ് നമ്മുടെ ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ പറയാനാണെങ്കിൽ ഈ മഞ്ഞ ബോർഡ് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. മൂർഗനാട് LP സ്കൂളിലേക്ക് നേരെ നമ്മൾ കയറാം, അതുപോലെ തന്നെ കൊടിനാട്ടുമുക്കിലേക്ക് റൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ പന്തീരങ്കാവ് ബൈപ്പാസ് ലെഫ്റ്റ്, പിന്നെ കൈമ്പാലം നേരെ, ഈ റോഡ് നേരെ കൈമ്പാലം പോകുന്ന റോഡാണ്. അപ്പോൾ കറക്റ്റ് നമ്മുടെ പന്തീരങ്കാവ് ബൈപ്പാസിൽ നിന്ന് 1 കിലോമീറ്ററിന് താഴെ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് പ്ലോട്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ഫ്രണ്ടേജ് ഉള്ള നമ്മുടെ പ്ലോട്ടിൻ്റെ അതിരാണ് ഇപ്പോൾ ഇതാ നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഈ ഒരു കുറ്റിയോട് ചേർന്നിട്ടാണ് നമ്മുടെ കറക്റ്റ് ഇതാ ഈ ഒരു ഏകദേശം ഒരു സ്ക്വയർ ടൈപ്പിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്. അപ്പോൾ നമ്മുടെ പ്ലോട്ടിലേക്കുള്ള വഴി പറയാനാണെങ്കിൽ കറക്റ്റ് 9 ഫുട്ട് വഴിയാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള മരങ്ങളൊന്നും ഇല്ലാത്ത നല്ല നിരപ്പായിട്ടുള്ളൊരു ഭൂമിയാണ്. അപ്പോൾ ഇതാ നമുക്ക് ബാക്കി 3 നമ്മുടെ ബാക്ക് സൈഡുള്ള അതിരൊക്കെ ഒന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ സൈഡ് വശത്തുള്ള മറ്റൊരു അതിര് വരുന്നത്. ഇങ്ങനെ ഇതാ ഇങ്ങനെ നീളത്തിൽ ഇതാ ഏകദേശം കറക്റ്റ് സ്ക്വയർ ടൈപ്പിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്. ഓക്കെ, കൂടുതൽ തെങ്ങിൻ്റെ തൈ വരുന്നുണ്ട്, വളർന്നു വരുന്നുള്ളൂ. ഓക്കെ, അപ്പം ബാക്കിയുള്ള നമ്മുടെ ബാക്ക് സൈഡുള്ള അതിരുകളൊക്കെ നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ സ്ഥലത്തിൻ്റെ ഏറ്റവും ബാക്ക് സൈഡ് ഉള്ള ഒരു കോർണറിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി വന്ന റോഡാണിത്. അപ്പോൾ നമ്മുടെ പ്ലോട്ടിലേക്കുള്ള റോഡാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ റോഡ് സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജും അതുപോലെ തന്നെ നേരത്തെ കാണിച്ച അതിരിനോട് ചേർന്ന് നല്ല നല്ല വീടുകളും നമുക്കിവിടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡായിട്ട് കുറച്ച് ഉയർന്നിട്ടുള്ള പറമ്പാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ എടുത്ത് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ നല്ല വറ്റാത്ത നല്ല കുടിവെള്ളം കിട്ടുന്ന ഏരിയ കൂടി തന്നെയാണ്. അപ്പോൾ തൊട്ടടുത്തൊക്കെ നല്ല കിണറുവെള്ളം ലഭിക്കുന്ന നല്ല കുടിവെള്ളം കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന നല്ല കിണറുവെള്ളം വരുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് പോയി നോക്കുകയും ചെയ്യാം. നമ്മുടെ സ്ഥലത്തിൻ്റെ മറ്റ് അതായത് മറ്റ് രണ്ട് വശത്തായിട്ട് കുറച്ച് ഉയർന്നിട്ടുള്ള പറമ്പും പിന്നെ അതുപോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ കൂടി വരുന്ന നല്ല തൊട്ടടുത്ത് നല്ല നല്ല വീടുകളൊക്കെ വരുന്ന നല്ലൊരു ഏരിയ കൂടി തന്നെയാണ് നമ്മുടെ ഈ സ്ഥലം വരുന്നത്. പിന്നെ നല്ലൊരു ശാന്തമായ അന്തരീക്ഷമാണ് നമുക്കിവിടെ ലഭിക്കുക. അങ്ങനെ കൂടുതൽ അതായത് നമ്മുടെ സ്ഥലം നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. നല്ല നിരപ്പായിട്ട് കാലി സ്ഥലമാണ് നമുക്കിവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകാം. വെള്ളം കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി നല്ല കുടിവെള്ളം കാര്യങ്ങൾ കിട്ടുന്ന കിണർ ഇതാ തൊട്ടടുത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വെള്ളം കണ്ടല്ലോ. അപ്പോൾ നമ്മൾ പ്ലോട്ടിനോട് ചേർന്ന് കിടക്കുന്ന വീട്ടിലെ കുടിവെള്ളം കിട്ടുന്ന നല്ല കുടിവെള്ളം കിട്ടുന്ന കിണറുവെള്ളമാണിത്. അപ്പോൾ വേനൽക്കാലത്ത് പോലും വറ്റാത്ത നല്ല കുടിവെള്ളം കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന നല്ല കിണറുവെള്ളമാണിത്. അപ്പോൾ തൊട്ടടുത്ത് നമ്മുടെ പ്ലോട്ടിനോട് ചേർന്ന് നമ്മളെ വെള്ളത്തിന് കാര്യങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലോട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ കറക്റ്റ് പറയാനാണെങ്കിൽ ടോട്ടലി 12 സെൻറ് സ്ഥലമാണ് വരുന്നത്. അതിൽ 1 സെൻറ്റിന് നമ്മുടെ ഓണർ ചോദിക്കുന്ന വില 3,25,000 രൂപയാണ്. അപ്പോൾ ഇവിടേക്കുള്ള കറക്റ്റ് ലൊക്കേഷന് ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ നല്ല പന്തീരങ്കാവ് ബൈപ്പാസിനോട് ചേർന്ന് മൂർഗനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 12 സെൻറ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് ഡിസ്റ്റൻസ് പറയാനാണെങ്കിൽ നമ്മുടെ പന്തീരങ്കാവ് ബൈപ്പാസിൽ നിന്നും വെറും 1 കിലോമീറ്ററിന് താഴെ മാത്രമാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ നമ്മുടെ പന്തീരങ്കാവ് ബൈപ്പാസിനോട് ചേർന്നിട്ടുള്ള ഈ 12 സെൻറ്റിന് നമ്മുടെ ഓണർ ചോദിക്കുന്ന വില 1 സെൻറ്റിന് 3,25,000 രൂപയാണ്. അപ്പോൾ വിലയുടെ കാര്യത്തിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.